നമ്മളെ വർക്കിംഗ് ടുഗദർ ഫൗണ്ടേഷനും ആസ്റ്റർ മിംസ് കാസർഗോഡും സംയുക്തമായി ബേക്കൂർ സി പാലസ് ഹാളിൽ വെച്ച് നടത്തുന്ന ക്യാൻസർ സ്ക്രീനിംഗ് ടെസ്റ്റും അതുപോലെ ജനറൽ മെഡിസിനും ജനറൽ സർജറിയും ഈ വരുന്ന ഫെബ്രുവരി മാസം 10-ാം തീയതി ചൊവ്വാഴ്ച 10 മണി മുതൽ 1 മണി വരെ നടത്തപ്പെടുന്നതാണ്. ವಾಕಿಂಗ್ ಟುಗೆದರ್ ಫೌಂಡೇಶನ್ ಆಸ್ಟರ್ ಮಿಮ್ಸ್ ಸಹಯೋಗದಲ್ಲಿ ಕ್ಯಾನ್ಸರ್ ಸ್ಕ್ರೀನಿಂಗ್ ಶಿಬಿರ. ಉಪ್ಪಳ ಬೇಕೂರು ಕೇಂದ್ರವಾಗಿ ಕಾರ್ಯನಿರ್ವಹಿಸುತ್ತಿರುವ ವಾಕಿಂಗ್ ಟುಗೆದರ್ ಫೌಂಡೇಶನ್ ಕಾಸರಗೋಡು ಆಸ್ಟರ್ ಮಿಮ್ಸ್ ಜೊತೆಗೂಡಿ ಕ್ಯಾನ್ಸರ್ ಸ್ಕ್ರೀನಿಂಗ್ ಟೆಸ್ಟ್ ಶಿಬಿರವನ್ನು ಆಯೋಜಿಸುತ್ತಿದೆ. ಉದ್ಯೋಗ, ಆರೋಗ್ಯ ಹಾಗೂ ಶಿಕ್ಷಣ ಕ್ಷೇತ್ರಗಳಿಗೆ ಫೌಂಡೇಶನ್ ವಿಶೇಷ ಗಮನ ನೀಡುತ್ತಿದೆ. ಕಳೆದ 2 ವರ್ಷಗಳಿಂದ ಮಂಜೇಶ್ವರ ಪ್ರದೇಶದ ವಿವಿಧ ಸಮಸ್ಯೆಗಳ ಕುರಿತು ಸಕ್ರಿಯವಾಗಿ ಕಾರ್ಯನಿರ್ವಹಿಸುತ್ತಿದೆ. ಇತರ ಸ್ವಯಂ ಸೇವಾ ಸಂಸ್ಥೆಗಳು ಹಾಗೂ ಆಸ್ಪತ್ರೆಗಳೊಂದಿಗೆ ಸಹಕಾರ ಮಾಡಿಕೊಂಡು ಇನ್ನೂ ಹಲವು ಕಾರ್ಯಕ್ರಮಗಳನ್ನು ನಡೆಸುವ ಯೋಜನೆಯೂ ಇದೆ. ಫೆಬ್ರವರಿ 10ರಂದು ಮಂಗಳವಾರ ಬೇಕೂರು ಸುಭಾಷ್ ನಗರದಲ್ಲಿರುವ ಸಿ ಪ್ಯಾಲೇಸ್ ಆಡಿಟೋರಿಯಂನಲ್ಲಿ ಕಾರ್ಯಕ್ರಮ ನಡೆಯಲಿದೆ. സഹകരണത്തോടെ ഇവിടെയുള്ള ഹോസ്പിറ്റലുകളുടെ സഹകരണത്തോടെ നമ്മൾ ആ പേഷ്യന്റിന് ഒരു ഇനീഷ്യൽ സ്റ്റേജിൽ തന്നെ രോഗം കണ്ടെത്തുന്നതിനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കണം. കാരണം നമ്മളിപ്പോൾ ಕ್ಯಾನ್ಸರ್ ಅನ್ನ ಮೊದಲ ಹಂತದಲ್ಲೇ ಪತ್ತೆ ಹಚ್ಚಿದ್ದರೆ ಸಂಪೂರ್ಣವಾಗಿ ಚಿಕಿತ್ಸೆ ನೀಡಲು ಸಾಧ್ಯ ಎಂಬ ಸಂದೇಶವನ್ನ ಜನರಿಗೆ ತಲುಪಿಸುವುದೇ ಈ ಶಿಬಿರದ ಮುಖ್ಯ ಉದ್ದೇಶವಾಗಿದೆ. ವಾಕಿಂಗ್ ಟುಗೆದರ್ ಫೌಂಡೇಶನ್ನ ಅಧ್ಯಕ್ಷ ಅಬೂಬಕರ್ ರಾಯಲ್ ಹಾಗೂ ಕಾರ್ಯದರ್ಶಿ ಆಸಿಮ್ ಮಣಿಮುಂಡ ಅವರು ರಾಯಲ್ എസ്റ്റേറ്റിನಲ್ಲಿ ನಡೆದ സുದ್ದಿಗೋಷ್ಠಿಯಲ್ಲಿ ഈ വിഷയವನ್ನು ತಿಳಿಸಿದ್ದಾರೆ. പല മരുന്നുകളും കൊണ്ട് ഇത് നമുക്ക് ഭേദപ്പെടുത്താൻ പറ്റും. അത്തരം ഒരു ഇനിഷ്യേറ്റീവിലേക്കാണ് ഇപ്പോൾ ഞങ്ങൾ വാക്കിംഗ് ടുഗദർ സംഘടന ഇറങ്ങിയിരിക്കുന്നത്. മറ്റന്നാൾ ചൊവ്വാഴ്ച 10-ാം തീയതി ചൊവ്വാഴ്ച ബേപ്പൂർ സുഭാഷ് നഗറുള്ള സി പാലസ് എന്ന ഹാളിൽ വെച്ചിട്ട് 10 മണി തൊട്ട് ഉച്ചയ്ക്ക് 1 മണി വരെ നമ്മുടെ ഫ്രീ സ്ക്രീനിങ് നടക്കുകയാണ്. ക്യാൻസറിനെ പറ്റിയുള്ള അവബോധവും വന്ന് ക്ലാസ്സുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതിൻ്റെ പ്രയോജനം നാട്ടുകാരെല്ലാവരും ആണുങ്ങളും പെണ്ണുങ്ങളും എല്ലാവരും ഒരുപോലെ ഇതിൻ്റെ പ്രയോജനം എടുക്കണമെന്ന് ആഗ്രഹിക്കുന്നു.